ഈവനിങ് നമുക്കിന്ന് ചിക്കൻ റോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഒരു സവാള ഞാൻ കുഞ്ഞതായിട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ട്, മുട്ട എടുത്തിട്ടുണ്ട്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിട്ടുണ്ട്, 2 ഓരോ ടേബിൾ സ്പൂൺ വെച്ചാണ്. പിന്നെ ഒരു പച്ചമുളക് കുഞ്ഞതായിട്ട് അരിഞ്ഞത്, 4 പീസ് ചിക്കൻ്റെ, അത് ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് സോൾട്ടും ടെർമറിക്കും ഇട്ട് ഞാനൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനെ ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്, അതും ഞാൻ സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 1 കപ്പ് മൈദക്കകത്തോട്ട് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഉപ്പ് നമ്മുടെ ആവശ്യം അനുസരണം നമുക്ക് ടേസ്റ്റിന് വേണ്ടി. പാൻ ചൂടാക്കി അതിന് ഞാൻ 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഈ കുഞ്ഞതായിട്ട് അരിഞ്ഞ സവാളയെല്ലാം ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് കുഞ്ഞതായിട്ട് വാടിയ ശേഷം ഞാൻ അതിനകത്തോട്ട് 1/2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഗ്രീൻ ചില്ലിയും കൂടി ഇടാൻ പോവാം. എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ ചിക്കൻ മസാല ആഡ് ചെയ്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇതെല്ലാം ഒന്ന് ഇളക്കാം. മൂത്തതിന് ശേഷം നമുക്കിനി അടുത്തായിട്ട് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ആണ്. ഫില്ലിംഗ് എല്ലാം ഒന്ന് ആറാൻ വേണ്ടി നമ്മൾ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. ബാറ്ററിന് വേണ്ടി 1.5 കപ്പ് മൈദ, അതിനകത്തോട്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട്, 1/2 കപ്പ് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കാം. ഞാൻ മിക്സിയിൽ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്, ഒരു കട്ട പോലും ഇല്ലാതെ. 1/2 കപ്പ് വെള്ളം ഒഴിച്ചാണ് മിക്സ് ചെയ്തത്. ഇതുപോലെ വേണം. ഇനി നമുക്ക് ഇങ്ങനെ വെച്ച് ചുറ്റിച്ച് കൊടുക്കാം. ഇതാ മൈദ വെച്ചുള്ള ഔട്ടർ കവർ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം ഇതെങ്ങനെ ഫില്ല് ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി നമുക്കിത് റോൾ ചെയ്തെടുക്കാം. ഫില്ലിങ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ഞാനിങ്ങനെ ഗം പോലെ ഇത് വെച്ചാണ് ഒട്ടിക്കുന്നത്, നമ്മുടെ ബാറ്റർ വെച്ച്. നമ്മൾ റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയ്ക്കകത്ത് ഇങ്ങനെ മുക്കിയെടുക്കാം. ബ്രെഡ് ക്രംസിനകത്തോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്കെല്ലാം തയ്യാറാക്കിയെടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് ടേസ്റ്റിയും ക്രിസ്പിയുമായ ചിക്കൻ റോൾ റെഡി ആയിട്ടുണ്ട്. ടീയുടെയും കോഫിയുടെയും കൂടെ നമുക്ക് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും വീട്ടിൽ ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്ന പോലെ എൻജോയ് യുവർ ഫുഡ് വിത്ത് യുവർ ഫാമിലി. ബൈ ബൈ.